Hi students, welcome back. In the number of discussing the relative velocity in the concept, Anna. Relative velocity in the explain Jane in a mandator, render body in a motion on a number of constraint. Apart render bodies are A the Kiana in the Lanukunoka. Adimite edicum the body A in them, random the body B in the number constraint. Okay. A cum B cum edic and under distance under. Adequate distance, right? The distance between A and B that changes with the time, right? Time in answer A cum B cum adequate distance change in magnitude and direction. Okay, upon distance between A and B change first magnitude wise change, right? Magnitude wise change direction wise change direction wise change both in magnitude and direction magnitude wise direction wise change yam anganeyekku varumbulana namukku endennu parayam relative velocity ennu parayna oru concept varayam. Okay, appo ee case la if the distance between the two bodies changes in magnitude or in direction, or namukku endu parayam changes in magnitude and direction, then velocity of A is relative with respect to B, allengil velocity of B is relative with respect to A ennu namukku parayam. Okay, appo A de velocity B de velocity umayitte relative aanennu parayam, allengil B de velocity A de velocity umayitte relative aanennu parayam. Okay, distance between the two bodies changes in magnitude or in direction or both magnitude and direction. Okay, relative motion varumbo rendu bodies venam ennulla case namukku kitti. Okay, ini namukku aa body ide edayil undavunna position engenaanu nu nokka. Appo adine vendite nammal edukkunnathu velocity is equal to dx by dt anennu namukku ariyam alle rate of change of position aanu endennu parayam velocity ennu parayunnathu. Okay, avadna dx is equal to v into dt ennu namukku ezhudam alle dx is equal to v into dt. Okay, namukku ini endu cheyyam integrate cheyyam alle integrate cheyidu evade position change cheyyunnathu alle x1 il ninnu allengil x0 il ninnu x1 ilekku position change cheyidu. Okay, time endu cheyidu 0 il ninnu t vare time change cheyidu angane aanengil integral of dx endha nammal padichittulladana integral of dx is equal to x aanu namukku ariyam alle integrate cheythu kaiyna square bracket il idanam x0 to x1 okay is equal to v into integral of dt ennu parayumbo ethrayana t aanu. Okay, integration kaiyinu nammal square bracket il ittu 0 mudale t vare. Okay, appo avadna namukku engane ezhudam alle upper limit is applied first aadi namukku apply cheyendathu upper limit aanu appo x1 ezhudam x1 minus alle upper limit apply cheythu kaiyal minus edanam ennittu lower limit apply cheya appo x0 equal to v into le upper limit t aanu upper limit minus 0 ennu parayumbo 0 aayi pokkodu appo v into t ennu namukku kitti. Okay, appo ivadanna namukku ingane ezhudam x1 is equal to x0 in le x0 plus v into t ennu ezhudam. Okay, appo x1 is equal to x0 plus vt idana nammude equation. ഇനി നമുക്ക് ആ ഇക്വേഷൻ x1 is equal to x0 plus vt എന്ന് പറയുന്ന ആ ഇക്വേഷനെ നമ്മൾ എന്ത് ചെയ്യാനാണ് a യുടെയും b യുടെയും ടേംസിൽ എഴുതാനാണ് a എന്ന് പറയുന്ന ഒബ്ജക്റ്റിന്റെ ടേംസിലും b എന്ന് പറയുന്ന ഒബ്ജക്റ്റിന്റെ ടേംസിലേക്കും ആക്കി ഒന്ന് എഴുതാനാണ് അപ്പോൾ അതിനു വേണ്ടിയിട്ട് അല്ലേ ഫസ്റ്റ് ബോഡി xa ആണ് അല്ലേ അപ്പോൾ xa പൊസിഷൻ a എന്ന് പറയുന്ന ബോഡിയുടെ കേസിൽ xa അല്ലേ ആഫ്റ്റർ ടൈം t ആണ് t ടൈമിലാണ് അതുകൊണ്ട് xa of t എന്ന് എഴുതി ദാറ്റ് ഈസ് ഈക്വൽ ടു അല്ലേ
ഇനി x 0 ആണ് എന്ന് പറഞ്ഞാൽ ടൈം t is equal to 0 ആണ് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് എഴുതാണ് x a ഓഫ് എന്ത് വരും 0 0 ടൈമിലാണ് 0 ടൈമില a എന്ന് പറയുന്ന ബോഡിയുടെ പൊസിഷൻ ഓക്കേ t ടൈമില a എന്ന് പറയുന്ന ബോഡിയുടെ പൊസിഷൻ അങ്ങനെ ആക്കി എഴുതി x a ഓഫ് t equal to x a ഓഫ് 0 പ്ലസ് നമുക്ക് എങ്ങനെ എഴുതാം v a into t എന്ന് എഴുതാം ഓക്കേ അതുപോലെ തന്നെ നമുക്ക് എഴുതാം സെക്കൻഡ് ബോഡിയുടെ കേസിൽ x b ഓഫ് t is equal to x b ഓഫ് 0 0 ടൈമില b എന്ന് പറയുന്ന ബോഡിയുടെ പൊസിഷൻ പ്ലസ് എന്തായിട്ട് എഴുതാം v b into t ഓക്കേ അപ്പോൾ നമ്മൾ അത്രയും കേസ് എഴുതിയിട്ടുണ്ട് ഇനി നമുക്ക് എന്ത് എഴുതണം ചേഞ്ച് ഇൻ പൊസിഷൻ ആണ് അല്ലേ രണ്ട് ബോഡിക്കും ഇടയിൽ ഉണ്ടാവുന്ന ചേഞ്ച് ഇൻ പൊസിഷൻ ആണ് എഴുതേണ്ടത് അപ്പോൾ ചേഞ്ച് ഇൻ പൊസിഷൻ നമുക്ക് ഇങ്ങനെ എഴുതാം x b of t minus x a of t okay change in position of b with respect to the change in position of a എന്നുള്ള രീതിയിൽ എഴുതി that is equal to x b o 0 അല്ലേ ഇത് മൈനസ് ഇത് ഓരോ ടേമിനെ നമ്മൾ മൈനസ് ചെയ്യാണ് x a o 0 plus v b minus v a ഇൻടു ടി അല്ലേ ടൈം അവിടെ കോമൺ ആയതുകൊണ്ട് ടീനെ നമ്മൾ പുറത്തേക്ക് എടുത്തു വി ബി മൈനസ് വി എ എന്നുള്ള കേസിൽ എഴുതാം ഓക്കെ അപ്പൊ ഇതാണ് നമ്മുടെ റിലേറ്റീവ് വെലോസിറ്റിയുടെ കേസില് അല്ലെ റിലേറ്റീവ് പൊസിഷന്റെ കേസില് നമ്മൾ എഴുതാം ഓക്കെ അവിടുന്ന് ഈ വി ബി മൈനസ് വി എ എന്ന് പറയുന്നതാണ് നമ്മുടെ റിലേറ്റീവ് വെലോസിറ്റി കോൺസെപ്റ്റ് റിലേറ്റീവ് വെലോസിറ്റി ഓഫ് ബി വിത്ത് റെസ്പെക്ട് ടു എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം vb minus va എന്ന് എഴുതാം ഇനി തിരിച്ചാണ് നമുക്ക് വരണമെങ്കിൽ റിലേറ്റീവ് വെലോസിറ്റി ഓഫ് a വിത്ത് റെസ്പെക്ട് ടു b എഴുതാനാണ് പറയുന്നതെങ്കിൽ അവിടെ നമുക്ക് എങ്ങനെ എഴുതാം va minus vb എന്ന് എഴുതാം തിരിച്ചു അല്ലേ അങ്ങനെ എഴുതാം അപ്പൊ ഇതാണ് എന്തെന്ന് പറയുക റിലേറ്റീവ് വെലോസിറ്റിയുടെ ടേം എന്ന് പറയുക റിലേറ്റീവ് വെലോസിറ്റി ഇതാണ് അപ്പൊ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പൊസിഷൻ ആണ് നമ്മൾ ഈ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് അപ്പൊ നമുക്ക് ഗ്രാഫ് വരയ്ക്കാനുണ്ട് അപ്പൊ ഗ്രാഫ് വരയ്ക്കുമ്പോൾ നമുക്ക് ഈ ഇക്വേഷൻ വളരെ ആവശ്യമാണ് അതുകൊണ്ടാണ് ഇത്രയും എക്സ്പാൻഡ് ചെയ്തിട്ട് നമ്മൾ ആ ഇക്വേഷനെ കുറിച്ച് പറഞ്ഞത് റിലേറ്റീവ് വെലോസിറ്റി എടുക്കുമ്പോൾ റിലേറ്റീവ് വെലോസിറ്റി ഓഫ് ബി വിത്ത് റെസ്പെക്ട് ടു എ ഇസ് ഈക്വൽ ടു വി ബി മൈനസ് വി എ എന്നെടുക്കാം അതുപോലെ റിലേറ്റീവ് വെലോസിറ്റി ഓഫ് എ വിത്ത് റെസ്പെക്ട് ടു ബി ആണെങ്കിൽ വി എ മൈനസ് വി ബി എന്നെടുക്കാം ഓക്കെ അതിപ്പോ എങ്ങനെയാ വരുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് നമ്മൾ എടുത്താൽ മതി ഓക്കെ ഈ രണ്ട് കേസും ബോഡീസ് ആർ മൂവിങ് അലോങ് ദ സെയിം ഡിറക്ഷൻ രണ്ടും ഒരേ ഡിറക്ഷനിലാണ് ട്രാവൽ ചെയ്യുന്നതെങ്കിലാണ് നമ്മൾ റിലേറ്റീവ് വെലോസിറ്റി എങ്ങനെ എടുക്കുക ഈ ഇക്വേഷനായിട്ട് എടുക്കുക അപ്പോ എയും ബിയും എങ്ങനെയാണ് എ ആൻഡ് ബി ആർ മൂവിങ് ഇൻ ദ സെയിം ഡിറക്ഷൻ അല്ലെ രണ്ടും ഒരേ ഡിറക്ഷൻ ആണെങ്കിൽ റിലേറ്റീവ് വെലോസിറ്റി ഓഫ് എ വിത്ത് റെസ്പെക്ട് ടു ബിയും എഴുതാം ബി വിത്ത് റെസ്പെക്ട് ടു എയും എഴുതാം ഓക്കെ ഇത് വളരെ ശ്രദ്ധിക്കണം രണ്ട് ബോഡീസും മൂവ് ചെയ്യുന്നത് ഒരേ ഡിറക്ഷൻ ആണെങ്കിൽ റിലേറ്റീവ് വെലോസിറ്റി ഈസ് ഈക്വൽ ടു ഇങ്ങനെ എഴുതാം ഓക്കെ ഇനി നമുക്ക് ചിലപ്പോൾ ചോദിക്കാം എന്തുവരെ രണ്ട് ബോഡീസ് മൂവ് ചെയ്യുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാവാം അല്ലെ അപ്പൊ ഓപ്പോസിറ്റ് ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ എ ട്രാവൽ ചെയ്യുന്നത് പോസിറ്റീവ് ഡയറക്ഷനിലും ബി ട്രാവൽ ചെയ്യുന്നത് നെഗറ്റീവ് ഡയറക്ഷനിലാണ് ഇങ്ങനെയാണ് തിരിച്ചു ആണെങ്കിൽ അല്ലെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് ബി മൂവ് ചെയ്യണമെങ്കിൽ അല്ലെ എയും ബിയും അടുത്തടുത്ത് വരികയാണ് ഓക്കെ അപ്പൊ വി എ എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിട്ട് എടുത്താൽ വി ബി എന്ന് പറയുന്നത് എന്തായിട്ട് എടുക്കേണ്ടി വരും നെഗറ്റീവ് ആയിട്ട് എടുക്കേണ്ടി വരും ആ അങ്ങനെ വരുന്ന കേസിൽ റിലേറ്റീവ് വെലോസിറ്റി ഓഫ് എ വിത്ത് റെസ്പെക്ട് ടു ബി എങ്ങനെ എഴുതാൻ പറ്റും വി എ പോസിറ്റീവ് ആണ് വി ബി എന്താണ് നെഗറ്റീവ് ആണ് അപ്പൊ മൈനസ് വി ബി എന്ന് എഴുതേണ്ടി വരും അല്ലെ അപ്പൊ റിലേറ്റീവ് വെലോസിറ്റി എങ്ങനെ എഴുതേണ്ടി വരും വി എ പ്ലസ് വി ബി എന്ന് എഴുതേണ്ടി വരും ഓക്കെ റിലേറ്റീവ് വെലോസിറ്റി ഓഫ് എ വിത്ത് റെസ്പെക്ട് ടു ബി ഇഫ് ബോഡീസ് ആർ മൂവിംഗ് ഇൻ ദ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിൽ എങ്ങനെയായിട്ട് എഴുതാം വി എ പ്ലസ് ബി ബി എന്നുള്ള കേസാണ് വരിക ക്ലിയർ ആണല്ലോ വി എ എന്ന് പറയുന്ന പോസിറ്റീവ് ഡയറക്ഷൻ വെലോസിറ്റി ആണ് വെക്റ്റർ ക്വാണ്ടിറ്റി ആണ് ഡയറക്ഷൻ നമുക്ക് നോക്കണം അപ്പൊ വി എ പോസിറ്റീവ് ഡയറക്ഷൻ വി ബി നെഗറ്റീവ് ഡയറക്ഷൻ അപ്പൊ റിലേറ്റീവ് വെലോസിറ്റി എങ്ങനെ വന്നു വി എ പ്ലസ് വി ബി ഓക്കെ അപ്പൊ സെയിം ഡയറക്ഷൻ ആണെങ്കിൽ വി എ മൈനസ് വി ബി അല്ലെങ്കിൽ വി ബി മൈനസ് വി എ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം വി എ പ്ലസ് വി ബി അല്ലെങ്കിൽ വി ബി പ്ലസ് വി എ എന്നുള്ള കേസ് എടുക്കാം ഓക്കെ ആണല്ലോ അപ്പൊ ഇനി ഗ്രാഫ് എങ്ങനെ വരാം എന്നുള്ള കേസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം അപ്പൊ നമ്മുടെ ഇക്വേഷൻ അല്ലെ പൊസിഷന്റെ ഇക്വേഷൻ നമുക്കൊന്ന് എഴുതാം എങ്ങനെ വരും എക്സ് ബി ഓഫ് ടി
minus x a of t equal to x b of 0 minus x a of 0 plus v b minus v a into t. Okay, ഇതാണ് നമ്മുടെ ഇക്വേഷൻ. Okay, ഇനി നമുക്ക് റിലേറ്റീവ് വെലോസിറ്റി ഇടേ കേസില ഗ്രാഫ് എങ്ങനെയാണ് വരിയാന്നുള്ള കേസ് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യ? പൊസിഷൻ ടൈം ഗ്രാഫ് വരയ്ക്കാനാണ്. ഓക്കേ, പൊസിഷൻ ടൈം ഗ്രാഫ് ഇവിടെയാണ് പൊസിഷൻ. പൊസിഷൻ ഈസ് ടേക്കൻ അലോങ് ദ വൈ ആക്സിസ് ആൻഡ് ടൈം ഈസ് ടേക്കൻ അലോങ് ദ എക്സ് ആക്സിസ്. ഓക്കേ, അറ്റ് ടൈം ടി ഈസ് ഈക്വൽ ടു 0 ടൈമില അല്ലേ, 0 ടൈമില എ എന്ന് പറയുന്ന ബോഡിയുടെ പൊസിഷൻ നമ്മൾ എക്സ് എ ഓഫ് 0 ഇവിടെ മാർക്ക് ചെയ്തു. ബി എന്ന് പറയുന്ന ബോഡിയുടെ പൊസിഷൻ നമുക്ക് ഇവിടെ മാർക്ക് ചെയ്യാം എക്സ് ബി ഓ 0. ഓക്കെ, എക്കും ബിക്കും ഒരു പെർട്ടിക്കുലർ പൊസിഷൻ ഉണ്ടാവുമല്ലോ അറ്റ് ടൈം ടി ഈസ് ഈക്വൽ ടു 0. അപ്പൊ അത് രണ്ട് കേസ് നമ്മൾ പറഞ്ഞു. ഓക്കെ ആണല്ലോ. അപ്പോ എക്സ് ബി ഓ 0 മൈനസ് എക്സ് എ ഓ 0 എന്ന് പറയുന്നത് ഇതിനിടയിൽ ഉണ്ടാവുന്ന ആ ഡിസ്റ്റൻസ് ആണ്. അറ്റ് ടൈം ടി ഈസ് ഈക്വൽ ടു 0 ആയിരിക്കുമ്പോ നോക്കിയേ, ടൈം 0 ആയിരിക്കുമ്പോ ഈ ടേം ഉണ്ടാവില്ല ആണല്ലോ. അപ്പൊ ഈ ടേം 0 ആണ്, ഈ ടേം മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ടേം ആണ് നമ്മൾ ഇവിടെ ഇങ്ങനെ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി ടൈം ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് അല്ലെ, ടൈം ഇൻക്രീസ് ചെയ്യുമ്പോ ഇഫ് ബോഡി ഈസ് മൂവിംഗ് വിത്ത് യൂണിഫോം, ബോത്ത് ദ ബോഡീസ് ആർ മൂവിംഗ് വിത്ത് സെയിം വെലോസിറ്റി, രണ്ട് ബോഡീസ് മൂവ് ചെയ്യുന്ന സെയിം വെലോസിറ്റി ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ വി ബിയും വി എയും ട്രാവൽ ചെയ്യുന്ന വെലോസിറ്റി സെയിം ആണെങ്കിൽ എങ്ങനെ വരും? വി എ മൈനസ് വി ബി എപ്പോഴും എങ്ങനെയായിരിക്കും? 0 ആണ്. ഇനി വി ബി മൈനസ് വി എ എപ്പോഴും എന്താണ്? 0 ആണ് അല്ലെ. ഇതിന്റെ രണ്ടിന്റെയും വെലോസിറ്റി സെയിം ആണെങ്കിൽ വി ബി മൈനസ് വി എ എപ്പോഴും 0 ആണ്. അപ്പൊ നമുക്ക് ഏത് ടേം മാത്രമേ ഉള്ളൂ? എക്സ് ബി ഓഫ് ടി മൈനസ് എക്സ് എ ഓഫ് 0 തന്നെയായിരിക്കും ത്രൂ ഔട്ട് ദ മോഷൻ വരിക അല്ലെ. ഈ ടേം സെക്കൻഡ് ടേം 0 ആയി പോയി അല്ലെ. അപ്പൊ ഏത് ടൈം എടുത്താലും അല്ലെ, പൊസിഷൻ നമുക്ക് എങ്ങനെ വരയ്ക്കാൻ പറ്റും? ഇപ്പൊ ഇങ്ങനെ ബോഡി മൂവ് ട്രാവൽ ചെയ്യുന്നത് ഇങ്ങനെയാണെങ്കിൽ എന്തായിട്ട് എടുക്കാം? രണ്ടാമത്തെ ബോഡി ട്രാവൽ ചെയ്യുന്നത് ഈ രീതിയിലാണ് അല്ലെ, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരയ്ക്കാം, സ്ട്രെയിറ്റ് ആയിട്ട് വന്നു. അപ്പൊ ഇതിനിടയിലുള്ള ഡിസ്റ്റൻസ് എപ്പോഴും എന്തായിരിക്കും? ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എക്സ് ബി ഓ 0 മൈനസ് എക്സ് എ ഓ 0 അല്ലെ ഈ ഡിസ്റ്റൻസ് എന്ന് വരുന്നത്. ആ ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ആയിരിക്കും ഈ ബോഡി ട്രാവൽ ചെയ്യുക അല്ലെ, രണ്ട് ബോഡീസും ട്രാവൽ ചെയ്യുക. അപ്പൊ എ ട്രാവൽ ചെയ്യുന്നതും ബി ട്രാവൽ ചെയ്യുന്നതും. ഓക്കെ, അപ്പോ എയും ബിയും എങ്ങനെയാണ് ട്രാവൽ ചെയ്യുന്നത്? പാരലൽ ആയിട്ടാണ് ട്രാവൽ ചെയ്യുക. ഓക്കെ, അപ്പൊ അത് നമുക്കൊരു ലൈഫ് സിറ്റുവേഷനുമായിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ബോഡിയും യൂണിഫോം, രണ്ട് ബോഡിയും ട്രാവൽ ചെയ്യുന്നത് സെയിം വെലോസിറ്റി ആണെങ്കിൽ എന്നുള്ള കേസാണ് നമ്മൾ പറയുന്നത്. രണ്ട് കാറ് നമ്മൾ എന്ത് ചെയ്യണം? റോട്ടിലൂടെ മൂവ് ചെയ്യുമ്പോൾ രണ്ടും ട്രാവൽ ചെയ്യുന്നത് സെയിം സ്പീഡില് സെയിം ഡിറക്ഷനിലാണെങ്കിൽ അല്ലെ, സെയിം സ്പീഡില് സെയിം ഡിറക്ഷനിൽ പോവാണ് എ എന്ന് പറയുന്ന കാറും ബി എന്ന് പറയുന്ന കാറും. അപ്പോ അതിനകത്ത് ഇരിക്കുന്ന പേഴ്സൺസ് എപ്പോ നോക്കുമ്പോഴും എന്തായിരിക്കും? ഒരേപോലെയല്ലേ ബോഡിയുടെ പൊസിഷൻ കാണുക അല്ലെ. അപ്പൊ ഇയാൾക്ക് എപ്പോഴും ഇയാളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ പറ്റും. അപ്പൊ അവരെങ്ങനെയാ പോകുന്നത്? പാരലായിട്ടാണ് പോണത് ആണല്ലോ. ഓക്കെ, അപ്പോ ഒരു ബോഡിയിൽ നിന്ന് മറ്റൊരു ബോഡിയിലേക്ക് നോക്കുമ്പോൾ റിലേറ്റീവ് വെലോസിറ്റി എപ്പോഴും എന്തായിരിക്കും? 0 ആണ്. രണ്ട് കാറും മൂവ് ചെയ്യുന്നത് ഒരേ വെലോസിറ്റിയിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരേ സ്പീഡിലാണെങ്കിൽ. ഓക്കെ, അപ്പൊ വി ബി മൈനസ് വി എ 0 ആണെങ്കിൽ അല്ലെങ്കിൽ രണ്ടും ഈക്വൽ ആണെങ്കിൽ എപ്പോഴും എന്തായിരിക്കും? ബോത്ത് ദ ബോഡീസ് ആർ ട്രാവലിംഗ് പാരലൽ ആയിട്ടാണ് ട്രാവൽ ചെയ്യുക. കാര്യം മനസ്സിലായല്ലോ. അതെങ്ങനെയായിരിക്കും എന്ന്? ഏത് കേസ് എടുത്താലും ഏത് ടൈം ഇന്റർവൽ എടുത്താലും അതിനിടയിലുള്ള ഡിസ്റ്റൻസ് സെയിം ആയിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഗ്രാഫ് എന്ന് പറയുന്നത് രണ്ട് ബോഡീസും ട്രാവൽ ചെയ്യുന്ന വെലോസിറ്റി എങ്ങനെയാണ്? സെയിം ആണ് എന്നുള്ള കേസാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് എടുക്കേണ്ട രണ്ടിനും ഡിഫറെന്റ് വെലോസിറ്റി ആവുന്ന കേസാണ്. ഓക്കെ, അപ്പൊ ഡിഫറെന്റ് ആയിട്ടുള്ള വെലോസിറ്റി വരുമ്പോ എങ്ങനെ ചെയ്യാം, എങ്ങനെ ഗ്രാഫ് വരയ്ക്കാമെന്ന് നമുക്ക് നോക്കാം. റിലേറ്റീവ് വെലോസിറ്റിയുടെ ഇക്വേഷൻ അല്ലെ, ആ റിലേറ്റീവ് പൊസിഷന്റെ ഇക്വേഷൻ നമുക്കൊന്ന് എടുത്ത് എഴുതാം. എക്സ് ബി ഓഫ് ടി മൈനസ് എക്സ് എ ഓഫ് ടി ഈക്വൽ ടു എക്സ് ബി ഓഫ് 0 മൈനസ് എക്സ് എ ഓഫ് 0 പ്ലസ് വി ബി മൈനസ് വി എ ഇൻടു ടി. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഓക്കെ, ഇനി ഈ ഇക്വേഷനില്
രണ്ട് ബോഡിയും എ എന്ന് പറയുന്ന ബോഡിയും ബി എന്ന് പറയുന്ന ബോഡിയും ട്രാവൽ ചെയ്യുന്നത് സെയിം ഡയറക്ഷനിലാണ് പക്ഷേ എയുടെ വെലോസിറ്റി ബിയുടെ വെലോസിറ്റിയേക്കാൾ കൂടുതലാണെങ്കിൽ ഓക്കെ വെലോസിറ്റി ഓഫ് എ ഈസ് ഗ്രേറ്റർ ദാൻ വെലോസിറ്റി ഓഫ് ബി ആണെങ്കിൽ അവിടെ എങ്ങനെയാണ് എന്ത് വരാം നമ്മുടെ ഗ്രാഫ് വരിക എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത് ഓക്കെ അപ്പൊ നമുക്ക് ഇതൊന്നുകൂടെ എടുത്ത് എഴുതാം ബി എ മൈനസ് അല്ലെ ബി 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 എ ഈസ് ഗ്രേറ്റർ ദാൻ ബി ബി ആണെങ്കിൽ എങ്ങനെ അപ്പൊ എക്സ് ബി ഓഫ് ടി മൈനസ് എക്സ് എ ഓഫ് ടി അല്ലെ ഈക്വൽ ടു എക്സ് ബി ഓഫ് സീറോ മൈനസ് എക്സ് എ ഓഫ് സീറോ പ്ലസ് അല്ലെ വി ബി മൈനസ് ബി എ എന്തായിട്ട് വരും ഇഫ് ബി എ ഈസ് ഗ്രേറ്റർ ദാൻ ബി ബി ആണെങ്കിൽ വി ബി മൈനസ് വി എ ഈസ് നെഗറ്റീവ് ആണ് വരിക അല്ലെ വി ബി മൈനസ് ഇതാണല്ലോ കൂടുതൽ ഇത് കുറവുമാണ് ഓക്കെ അപ്പൊ നെഗറ്റീവ് വാല്യൂ ആണ് അപ്പൊ നെഗറ്റീവ് വാല്യൂ ഓഫ് വെലോസിറ്റി ആണ് വരിക ഇൻഡു ടൈം എന്ന് വരും ഓക്കെ നെഗറ്റീവ് വാല്യൂ ഓഫ് ഡിഫറൻസ് ഇൻ വെലോസിറ്റി വന്നിട്ടുണ്ട് അപ്പൊ മൈനസ് വി ഇൻഡു ടി എന്ന് എഴുതി ഓക്കെ അപ്പൊ ഇനി നമുക്ക് ഈ ഇക്വേഷൻ എങ്ങനെ വരാമെന്നുള്ളതാണ് അപ്പൊ നമ്മൾ എക്സ് എ എക്സ് ബി ഓഫ് ടി എക്സ് ബി ഒ സീറോ മൈനസ് എക്സ് എ ഒ സീറോ എന്ന് പറയുന്ന 10 മീറ്റർ ആയിട്ട് എടുക്കാണ് ഓക്കെ 10 മീറ്റർ ആണെങ്കിൽ മൈനസ് ഈ ഡിഫറൻസ് ഇൻ വെലോസിറ്റി 5 ആണെന്നിരിക്കട്ടെ അപ്പൊ 5 ഇൻറ്റു അല്ലെ 10 മൈനസ് 5 ഇൻറ്റു ടൈം ടി ഈസ് ഈക്വൽ ടു 1 സെക്കൻഡ് ആവുമ്പോ എത്രയായിട്ട് വരും 10 മൈനസ് 5 ഇസ് ഈക്വൽ ടു 5 എന്ന് കിട്ടും ഓക്കെ ടൈം സീറോ ആണെങ്കിൽ 10 തന്നെ ടൈം ടി ഈസ് ഈക്വൽ ടു 1 സെക്കൻഡ് ആണെങ്കിൽ 5 എന്ന് കിട്ടി അല്ലെ ടൈം ടി ഈസ് ഈക്വൽ ടു 2 ആയിട്ട് എടുക്കുവാണെങ്കിലോ എക്സ് ബി ഓ സീറോ മൈനസ് എക്സ് എ ഓ സീറോ എന്ന് പറയുന്ന 10 തന്നെ മൈനസ് 5 ഇൻറ്റു ടൈം എത്ര വരും 2 സെക്കൻഡ് ആണെങ്കിൽ 10 മൈനസ് 10 ഇസ് ഈക്വൽ ടു എത്ര വരും 0 എന്ന് വരും അല്ലെ ഇനി എന്തെടുക്കാം 3 സെക്കൻഡ് ആണെങ്കിൽ എത്ര വരും 10 മൈനസ് 5 ഇൻറ്റു 3 ഇസ് ഈക്വൽ ടു 10 മൈനസ് 15 ഇസ് ഈക്വൽ ടു -5 എന്ന് വരും ഓക്കെ ആണല്ലോ ഓക്കെ അപ്പോ എന്തായിട്ട് വരിക നമ്മുടെ പൊസിഷനില് വരുന്ന എക്സ് ബി ഓഫ് ടി മൈനസ് എക്സ് എ ഓഫ് ടിയുടെ വാല്യൂസ് ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ആ ടൈം ടി ഈസ് ഈക്വൽ ടു 0 10 ആണ് 1 സെക്കൻഡ് ആവുമ്പോ എത്ര വരും 5 മീറ്റർ ആവും 2 സെക്കൻഡ് ആവുമ്പോ അത് 0 ആവും 3 സെക്കൻഡ് ആവുമ്പോ -5 ആവും അല്ലെ അപ്പൊ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം ഗ്രാഫ് ഒന്ന് വരച്ചു നോക്കാം അപ്പൊ ഗ്രാഫ് വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ് ഗ്രാഫ് അല്ലെ പൊസിഷൻ ഈസ് ടേക്കൺ അലോങ് ദ എക്സ് ആക്സിസ് വൈ ആക്സിസ് ആൻഡ് ടൈം ഈസ് ടേക്കൺ അലോങ് ദ എക്സ് ആക്സിസ് ഇപ്പൊ നമ്മൾ ഇവിടെ എഴുതാണ് എക്സ് എ ഓഫ് 0 എക്സ് ബി ഓഫ് 0 രണ്ട് ബോഡിയും ട്രാവൽ ചെയ്യുന്ന സെയിം ഡിറക്ഷനിലാണ് ഇതിനിടയിലുള്ള ഡിസ്റ്റൻസ് 10 മീറ്റർ ആണെന്ന് അങ്ങ് എടുത്തു സെയിം ഡിറക്ഷനിലാണ് ട്രാവൽ ചെയ്യുന്നത് അപ്പൊ രണ്ടും ഒരേ ഡിറക്ഷനിൽ ട്രാവൽ ചെയ്ത് പോവാണ് ടി ഇസ് ഈക്വൽ ടു 1 സെക്കൻഡ് ആയപ്പോ അല്ലെ ടി ഇസ് ഈക്വൽ ടു 1 സെക്കൻഡ് 1 സെക്കൻഡ് ആവുമ്പോ നോക്കിയോളൂ അതിനിടയിലുള്ള ഡിസ്റ്റൻസ് കുറഞ്ഞു വരും കണ്ടോ ഇവിടെ 10 മീറ്റർ ആയത് ഇവിടെ ആയപ്പോ അത് എത്രയായി ഈ ഒരു പൊസിഷനിലായപ്പോ അത് എന്തായിട്ടുണ്ട് 5 മീറ്റർ ആയിട്ടുണ്ട് 5 മീറ്റർ ആയി ഇനി അടുത്ത ടൈം ടി ഇസ് ഈക്വൽ ടു 2 സെക്കൻഡ് ആവുമ്പോ എങ്ങനെയായിട്ട് വരും വീണ്ടും ഇങ്ങനെ പോവാണ് അല്ലെ അപ്പൊ ഇതിന്റെ വെലോസിറ്റി കൂടുതലായതുകൊണ്ട് ഇത് എന്ത് ചെയ്തു വീണ്ടും ഈ ഇടയിലുള്ള ഡിസ്റ്റൻസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഇടയിലുള്ള ഡിസ്റ്റൻസ് കുറഞ്ഞു കുറഞ്ഞ് അത് എന്തായിട്ട് മാറി വന്ന 0 രണ്ടും കൂടെ എന്ത് ചെയ്തു കൂട്ടിമുട്ടി ഓക്കെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വരയ്ക്കാം അല്ലെ ഇപ്പൊ നമ്മൾ സ്കെയിൽ വെച്ച് വരയ്ക്കുമ്പോൾ കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് വന്നോളും അപ്പൊ എന്തായിട്ട് വരിക ടി ഈസ് ഈക്വൽ ടു 2 സെക്കൻഡിൽ ഇങ്ങനെ ടി ഈസ് ഈക്വൽ ടു 3 സെക്കൻഡ് എടുക്കുകയാണെങ്കിൽ 3 സെക്കൻഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കണ്ടു 15 അല്ലെ -5 ആയിട്ട് മാറി അപ്പൊ ഇതിങ്ങനെ പോയി ഇങ്ങനെ വന്നു ഓക്കെ അപ്പൊ നോക്കിയേ എ എന്ന് പറയുന്ന ബോഡിയുടെ പൊസിഷൻ മേളിലും ബി എന്ന് പറയുന്ന ബോഡിയുടെ പൊസിഷൻ താഴെയായി ആണല്ലോ എ ബി എ എന്ത് ചെയ്തു ക്രോസ് ചെയ്തു പോയി അപ്പൊ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം അതിനെന്ത് ചെയ്യാം നമ്മൾ സ്കെയിൽ യൂസ് ചെയ്ത് വരച്ചു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ആയിട്ട് വന്നോളും ഓക്കെ അപ്പൊ അതിനെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്കൊന്ന് വരച്ചു നോക്കാം ഓക്കെ ബി എന്ന് പറയുന്ന പൊസിഷനും എന്ത് ചെയ്യാം സ്ട്രെയിറ്റ് ആയിട്ടോ അല്ലെ വരയ്ക്കാം അപ്പൊ എന്തായിട്ട് വന്നോളും ഓക്കെ ടി ഈസ് ഈക്വൽ ടു 2 സെക്കൻഡിന് റെസ്പോണ്ടിങ് ആയിട്ട് ഓക്കെ ആണല്ലോ ഇത് ബി എന്ന് പറയുന്ന ബോഡിയുടെ പൊസിഷൻ മറ്റത് എ എന്ന് പറയുന്ന ബോഡിയുടെ പൊസിഷൻ ഓക്കെ ആണ്
അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യും, രണ്ടും ഒരേ ഡയറക്ഷനിലാണ് പോകുന്നത്. ഒരു പെർട്ടിക്കുലർ ടൈം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അതിന്റെ എന്തോ ഡിസ്പ്ലേസ്മെന്റ് ഈസ് ഈക്വൽ ടു സീറോ ആയി. അത് കഴിഞ്ഞാൽ പിന്നെ എന്തോ ഒരു എയുടെയും ബിയുടെയും പൊസിഷൻ ഇന്റർചേഞ്ച് ചെയ്തു, അതാണ് ഒരു മൈനസ് സൈൻ അവിടെ വന്നിരിക്കുന്നത് അല്ലെ. എ മേളിലും ബി താഴെ, ഇവിടെ ആയിരുന്നപ്പോ എ താഴെയും ബി മേളിലും ആയിരുന്നു അല്ലെ എന്റെ പൊസിഷൻ വെച്ചിരുന്നത്. അപ്പൊ നേരെ തിരിഞ്ഞു, അതുകൊണ്ടാണ് മൈനസ് സൈൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് അതിന്റെ എന്തെന്ന് പറയാ, ഗ്രാഫ് എന്ന് പറയാം. ഓക്കെ ആണല്ലോ, രണ്ട് ബോഡീസിനും ഇടയിൽ ഉണ്ടാവുന്ന റിലേറ്റീവ് മോഷൻ വരുമ്പോൾ ഉണ്ടാവുന്ന ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് രണ്ട് ബോഡിയും മൂവ് ചെയ്യുന്നത്, സെയിം ഡിറക്ഷനിലാണ്. ഓക്കെ, ഇനി നമുക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്ന ബോഡിയുടെ കേസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ അടുത്ത കേസ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് രണ്ട് ബോഡീസ് മൂവ് ചെയ്യുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെന്നുള്ളതാണ് അല്ലെ. ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിൽ ഇവിടെ നമുക്ക് എടുക്കാം എ എന്ന് പറയുന്ന ഒരു ബോഡി ഉണ്ട്, ബി എന്ന് പറയുന്ന ഒരു ബോഡി ഉണ്ട്, രണ്ടും മൂവ് ചെയ്യുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ഓക്കെ, അപ്പൊ റിലേറ്റീവ് വെലോസിറ്റി എന്ന് പറയുന്നത് വെലോസിറ്റി ഓഫ് ബി വിത്ത് റെസ്പെക്ട് ടു എ ആണല്ലോ ഇപ്പൊ നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഓക്കെ, ബി ബി എ എന്ന് പറയുമ്പോൾ ബി ബി മൈനസ് ബി എ. ഓക്കെ, ദാറ്റ് ഈസ് ഈക്വൽ ടു ബി ബി എന്ന് പറയുന്നത് നോക്കിയ ബി ബി ഇത് പോസിറ്റീവ് ഡയറക്ഷൻ ആണ് അല്ലെ. അപ്പൊ വെലോസിറ്റി പോസിറ്റീവ് ആണ്, അപ്പൊ ബി എ പോസിറ്റീവ് ആണ്. ബി ബി എന്ന് പറയുന്നത് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണ് കിടക്കുന്നത്, അപ്പൊ അതെന്താണ്, നെഗറ്റീവ് ആണ്. ഓക്കെ, അപ്പൊ നെഗറ്റീവ് വെലോസിറ്റി ആണ്. അപ്പൊ ബി ബി നെഗറ്റീവ് ആണ്, മൈനസ് ബി ബി മൈനസ് ബി എ അല്ലെ. അപ്പൊ ഇവിടെ എന്തായിട്ടാ വരിക, ദാറ്റ് ഈസ് ഈക്വൽ ടു മൈനസ് ഓഫ് ബി ബി പ്ലസ് ബി എ ആണല്ലോ വരുന്നത്. ഓക്കെ, അപ്പോഴും ഈ ടേം എന്തായിട്ട് വരും, തേർഡ് കിടക്കുന്ന ഈ ടേം ബി വിത്ത് റെസ്പെക്ട് ടു എ ആണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ആ ഇക്വേഷൻ അങ്ങനെ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് മൈനസ് ഓഫ് വി ബി പ്ലസ് ബി എ എന്ന് എടുക്കാം, ഇൻറ്റു എന്ത് വരും, ടി എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇവിടെ പൊസിഷൻ ടൈം ഗ്രാഫ് വരച്ച് കഴിഞ്ഞാൽ എന്ത് വരും, ഈ ഡിസ്റ്റൻസ് നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ ഇനീഷ്യലി 10 മീറ്റർ ആണ്. ഓക്കെ, മൈനസ് വെലോസിറ്റി എന്ന് പറയുന്നത് രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയതുകൊണ്ട് ബി ബി പ്ലസ് ബി എ എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്നത് 5 മീറ്റർ ആണെന്നിരിക്കട്ടെ. ബി ബി പ്ലസ് ബി എ ഇസ് ഈക്വൽ ടു 5 എന്നുള്ള കേസ് എടുക്കുകയാണ്. ടൈം കൂടുന്നതിനനുസരിച്ച് അല്ലെ, 0 ആയിരിക്കുമ്പോഴത്തേക്കും 10 വന്നു, 1 ആണെങ്കിൽ എത്ര വരും, 1 ആണെങ്കിൽ 10 - 5 × 1 = 5 എന്ന് വന്നു, 10 - 5 × 2 = അപ്പൊ എത്രയെന്ന് വന്നു, 0 എന്ന് വരും, 10 - 5 × 3 = എത്ര വരും, -5 എന്ന് വരും, 10 - 15 = -5 ഇങ്ങനെയാണ് നമുക്ക് വരുന്ന എന്തെന്ന് പറയാ, ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയാം അല്ലെ. അപ്പൊ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഗ്രാഫ് വരയ്ക്കണം. രണ്ട് ബോഡിയും മൂവ് ചെയ്യുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ അതിന്റെ പൊസിഷൻ ടൈം ഗ്രാഫ് വരയ്ക്കാൻ, പൊസിഷൻ ഈസ് ടേക്കൺ അലോങ് ദ വൈ ആക്സിസ് ആൻഡ് ടൈം ഈസ് ടേക്കൺ അലോങ് ദി എക്സ് ആക്സിസ്. അപ്പോ ബി എന്ന് പറയുന്ന ബോഡിയുടെ അല്ലെ എക്സ് ബി ഒ 0 ഇവിടെ എടുത്തു, എക്സ് എ ഒ 0 എന്ന് പറയുന്നത് ഇവിടെ എടുത്തു, ഇതിനിടയിലുള്ള ഡിസ്റ്റൻസ് 10 മീറ്റർ ആണ്. ഓക്കെ, ഈ ബോഡി താഴേക്ക് മൂവ് ചെയ്യാണ്, ഈ ബോഡി മേളിലേക്കാണ് മൂവ് ചെയ്യുക, രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ആണല്ലോ. ഓക്കെ, ആഫ്റ്റർ ടൈം ടി ഈസ് ഈക്വൽ ടു 1 സെക്കൻഡ്, 1 സെക്കൻഡ് എന്ന് പറയുന്ന ടൈം ഇന്റർവൽ എത്തിയപ്പോ ഈ 10 മീറ്റർ എന്നുള്ളത് എന്തായി മാറി, 5 മീറ്റർ ആയിട്ട് മാറി. ഓക്കെ, ഇനി ടൈം ടി ഈസ് ഈക്വൽ ടു 2 സെക്കൻഡ് ആവുമ്പോ അല്ലെ, സ്കെയിൽ വെച്ച് നന്നായിട്ട് വരയ്ക്കുക, അപ്പോ കറക്റ്റ് ആയിട്ട് കിട്ടും. ടി ഈസ് ഈക്വൽ ടു 2 സെക്കൻഡ് എത്തിക്കഴിഞ്ഞപ്പോ ഈ രണ്ട് ബോഡിയും എന്തായി മാറി, 0, അതിനിടയിലുള്ള ഡിസ്പ്ലേസ്മെന്റ് 0 ആയി. ഓക്കെ, അപ്പൊ ഇവിടെ 0 ഡിസ്പ്ലേസ്മെന്റ്. ഇനി ടി ഈസ് ഈക്വൽ ടു 3 സെക്കൻഡ് വരുമ്പോ എത്രയായിട്ട് വരും, 3 സെക്കൻഡ് വരുമ്പോ അതിന്റെ എന്തുവരും, ഡിസ്പ്ലേസ്മെന്റ് മാറി കണ്ടോ. ടി ഈസ് ഈക്വൽ ടു 3 സെക്കൻഡ് ആയപ്പോ വീണ്ടും എന്തായി, -5 ആയി മാറി. കാരണം എ എന്ന് പറയുന്ന ബോഡി മേളിൽ വന്നു, ബി എന്ന് പറയുന്ന ബോഡിയുടെ പൊസിഷൻ താഴെ വന്നു അല്ലെ. അപ്പൊ നേരെ തിരിഞ്ഞല്ലേ വരിക. ഓക്കെ, ഇവിടെ എക്സ് ബി ഒ 0 മൈനസ് എക്സ് എ ഒ 0 ദാറ്റ് ഈസ് ഈക്വൽ ടു 10 മീറ്റർ എന്ന് എടുത്തു. ഇവിടെ മേളില് എ ആണ്, താഴെ ബി ആണ് വന്നിരിക്കുക, അപ്പൊ തിരിഞ്ഞാണ് വരിക, അപ്പൊ -5 മീറ്റർ ആയിട്ട് വന്നു. ഓക്കെ, അപ്പോ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ ഈ ഇങ്ങനെയാണ് എന്ത് ചെയ്യാ വരിക. ഇത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ലൈഫ് സിറ്റുവേഷൻ ആയിട്ടൊന്ന് മാച്ച് ചെയ്ത് നോക്കാം അല്ലെ. അവിടെ നിന്ന് ഒരു കാർ വരണം, ഇവിടെ നിന്ന് ഒരു കാർ വരണം, രണ്ട് കാറും നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു പെർട്ടിക്കുലർ ടൈമിൽ രണ്ട് മീറ്റ് ചെയ്തിട്ട് തിരിച്ചു പോകണം. ഓക്കെ, അപ്പൊ ഇനിഷ്യൽ സെപ്പറേഷൻ വളരെ കൂടുതലായിരുന്നു. ഇനി അവര് എന്ത് ചെയ്യാണ്, മൂവ് ചെയ്യുന്നതിനനുസരിച്ച് ഇതിനിടയിലുള്ള ഡിസ്റ്റൻസ് എന്ത് ചെയ്യും, കുറഞ്ഞു കുറഞ്ഞു വരും അല്ലെ. അപ്പൊ അവയ്ക്കിടയിലുള്ള ഡിസ്റ്റൻസ് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ എത്തുമ്പോൾ 0 ആയി.
वीडियो मूव चेवान अब डिस्टेंस कूड़ी कूड़ी वरू ओके आो ओके अब रू एंत अड़ पर्टिकुलर पोजीशन सीरो आई रू मूव चेवान ओके अब नमुक नमुक अल रिलेटिव वेलोसिटी के करस्पोंडिंग पोजीशन टाइम ग्राफ नमुक वरकान पटो ओके अब ईस वाले इंपॉर्टेंट आ ग्राफ वरकान पड़ा रिलेटिव वेलोसिटी प्रॉब्लम एपड़ी चोदिका रिलेटिव वेलोसिटी ऑफ बी विद रेस्पेक्ट टू ए एन्नु परंजे इन्या रेंडु बॉडीसम सेम डिरेक्शन आनेंगिल रिलेटिव वेलोसिटी इज इक्वल टू बी विद रेस्पेक्ट टू ए आनेंगिल बी बी माइनस वी ए विद रेस्पेक्ट टू बी आनेंगिल बी ए माइनस वी बी ओके പിന്നെ നമുക്ക് അറിയാവുന്നത് എന്താണ് രണ്ട് ബോഡീസും ട്രാവൽ ചെയ്യുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിൽ എന്തായിട്ട് വരും ഒരെണ്ണത്തിന്റെ വാല്യൂ നെഗറ്റീവ് ആയിട്ട് വരും അല്ലേ മുമ്പിലേക്ക് പോകുന്ന ബോഡിയുടെ പോസിറ്റീവ് ആയിട്ട് നേരെ തിരിച്ചെടുക്കുന്ന ഡയറക്ഷൻ ദൂരം നെഗറ്റീവ് ആയിട്ട് എടുക്കും അപ്പോൾ എന്തായിട്ട് വരാം റിലേറ്റീവ് വെലോസിറ്റി ഈസ് ഈക്വൽ ടു va vb എന്നുള്ള കേസ് ആയിട്ട് വരും മാഗ്നിറ്റ്യൂഡ് വൈസ് എടുക്കുമ്പോൾ ഓക്കേ ഇനി ഒരു എന്താ പറയാ നെഗറ്റീവ് സൈനും വരാറുണ്ട് va vb ആവുമ്പോഴും vb va ആവുമ്പോഴും നോക്കിയിട്ട് എന്തായാലും va vb ആണ് റിലേറ്റീവ് വെലോസിറ്റിയുടെ വാല്യൂ വരിയ ഓക്കേ അപ്പോൾ അതൊന്ന് നന്നായിട്ട് പഠിച്ചു വെക്കുക സെയിം ഡയറക്ഷൻ ആണെങ്കിൽ എങ്ങനെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിൽ എങ്ങനെ പിന്നെ ആ ഗ്രാഫ് എല്ലാം വരയ്ക്കാനായിട്ട് ഒന്ന് പഠിക്കുക ഗ്രാഫ് മൂന്നെണ്ണം എങ്ങനെ ആയിരിക്കുന്നു നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ മതി അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം ഗ്രാഫ് ചോദിച്ചാൽ വരയ്ക്കാവുന്നതേ ഉള്ളൂ ഓക്കേ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പൊസിഷൻ ഒക്കെ ഇട്ടൊന്ന് റെപ്രസെന്റ് ചെയ്തത് നിങ്ങൾ ആ ഗ്രാഫ് അങ്ങ് വരയ്ക്കാനായിട്ട് പഠിച്ചിരിക്കുക ഓക്കേ ആണല്ലോ ഐ തിങ്ക് ദിസ് ടോപ്പിക് ഈസ് ക്ലിയർ ഫോർ യു ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് എനേബിൾ ദ ബെൽ ബട്ടൺ താങ്ക് യു